ലോക്ക്ഡൌൺ കാലത്ത് സർക്കാർ നിർമ്മാണ പ്രവൃത്തികൾക്ക് അനുമതി നൽകിയിരുന്നെങ്കിലും നിർമ്മാണ സാധനങ്ങൾക്ക് വില കുത്തനെ കൂടിയത് കരാറുകാർക്കും ഉപഭോക്താക്കൾക്കും കനത്ത തിരിച്ചടിയായി. കമ്പി, സിമന്റ്, ഹാർഡ്വെയർ സാധനങ്ങൾ തുടങ്ങി ആണിക്ക് വരെ വില കുത്തനെ കൂടിയിട്ടുണ്ട്. ഇതോടുകൂടി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ ആളുകൾ മടിക്കുകയാണെന്ന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന കരാറുകാർ പറയുന്നു. 800 ചതുരശ്ര അടിയിൽ ഒരു സാധാരണ വീട് പണിയാൻ കോവിഡിന് മുൻപ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് പെർമിറ്റും ബാങ്കിൽ നിന്ന് വായ്പയും വാങ്ങാൻ എഞ്ചിനീയർമാർ തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് മതിയെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങളെന്ന് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് സൂപ്പർവൈസേഴ്സ് സംസ്ഥാന കമ്മിറ്റി അംഗം എ വേണുഗോപാലും ജില്ലാ സെക്രട്ടറി രഞ്ജിത്ത് കണ്ടമ്പെത്തും ചൂണ്ടിക്കാട്ടുന്നു. മേഖലയിൽ ഇപ്പം വളരെയധികം പ്രയാസങ്ങളുണ്ട്. കോവിഡ് വന്ന് അതിനുശേഷം നിർമ്മാണ മേഖല ലേശമൊന്ന് മുമ്പോട്ട് പോകുമ്പോഴാണ് വീണ്ടും കോവിഡ് വന്നിട്ട് ഈ നിർമ്മാണ മേഖലയിലെ ബുദ്ധിമുട്ടിക്കുന്നത്. അപ്പോൾ അതോടനുബന്ധിച്ചിട്ട് വളരെയധികം പ്രയാസങ്ങളും ദുരിതങ്ങളും ഈ മേഖലയിൽ പണിയെടുക്കുന്ന എല്ലാ തൊഴിലാളികൾക്കും കരാറുകാർക്കും എല്ലാം തന്നെ വളരെ പ്രയാസം. ആ പ്രയാസത്തിനെ അതിജീവിക്കാൻ വേണ്ടി ഗവൺമെൻറ് നമ്മളോട് പണിയെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു ആശ്വാസം എല്ലാവർക്കും ഉണ്ടായി. അതായാലും പണിയെടുക്കാൻ പറ്റുമല്ലോ എന്നുള്ള രീതിയിൽ. പക്ഷേ അത് അറിഞ്ഞുകൊണ്ട് നമ്മൾ മാർക്കറ്റിലേക്ക് ചെല്ലുമ്പോൾ ഇതിൻ്റെ പേരിൽ തന്നെ സാധനങ്ങൾക്ക് വളരെയധികം വില വർധനവുണ്ടായി. ഇപ്പോൾ സിമൻറ്റ് 400 രൂപേൻ്റെ സിമൻറ്റിനാണ് ഇപ്പോൾ 500 രൂപയായിട്ട് മാറിയത്. അതുപോലെ തന്നെ കമ്പി 46-48 രൂപേൻ്റെ കമ്പിക്ക് ഇന്ന് 70-72 രൂപയായിട്ട് മാറി. അതുപോലെ തന്നെ സ്റ്റീൽ ഐറ്റം തേച്ചും 40%-50% 50% വില വർധനവ് വന്നു. സാനിറ്ററി ഐറ്റംസിനും കംപ്ലീറ്റ് വില കയറി. അങ്ങനെ നിർമ്മാണ മേഖലയിൽ കംപ്ലീറ്റ് വില കയറുമ്പോൾ ഈ ചെറുകിട വീട് എടുക്കുന്ന ഉടമസ്ഥർ ഇത്രയും ഭീമമായ ഒരു വർധനവ് വരുമ്പം നിർമ്മാണ മേഖലയിൽ നിന്ന് പിന്നോട്ടടിച്ചിട്ടാണ് കുറച്ച് കഴിയട്ട് എന്നിട്ട് നമുക്ക് ഇനി പണി തുടങ്ങാമെന്ന് പറഞ്ഞ് പല സ്ഥലത്തും പണി നിർത്തിവെച്ചിട്ടാവുക. അപ്പോൾ അതോടുകൂടി പണി നിർത്തിവെക്കുന്നതോടുകൂടി എന്താണെന്ന് പറഞ്ഞാൽ ഈ നിർമ്മാണ മേഖലയായിട്ട് ആശ്രയിക്കുന്ന എല്ലാവർക്കും തൊഴിൽ നഷ്ടപ്പെട്ടു. തൊഴിലെടുക്കുന്ന കൂട്ടർ മാത്രമല്ല, ഇതിനോട് ആശ്രയിച്ച് ജീവിക്കുന്ന വാഹനത്തിൻ്റെ ആൾക്കാർ അവർക്ക് പറ്റുന്നില്ല. അതുപോലെ തന്നെ മറ്റ് ചെറുകിട ഹോട്ടൽ മറ്റുള്ള കൂട്ടരെല്ലാം തന്നെ വളരെയധികം ദുരിതത്തിലാണ് ഇപ്പോൾ ഈ സമൂഹത്തിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് CWS ഒക്കെ പറയാമെന്ന് വെച്ചാൽ ഗവൺമെൻറ് അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ ഇടപെട്ട് ഈ സാധനങ്ങളിൽ വില നിജപ്പെടുത്തുന്ന ഒരു സമീപനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. അതാണ് പ്രധാനമായിട്ട് നമുക്ക് സർക്കാരിനോട് പറയാനുള്ളത്. കാരണം ഇപ്പോൾ നമ്മളെ കോവിഡിനുള്ള വസ്തുക്കൾക്കും ഗവൺമെൻറ് ഒരു വില നിയന്ത്രണം കൊണ്ടുവരണം. അടിയന്തരമായിട്ട് അങ്ങനെ കൊണ്ടുവന്നാൽ മാത്രമേ ഇത് ആശ്രയിക്കുന്ന നമ്മളെ വിഭാഗത്തിന്, നിർമ്മാണ മേഖലയായിട്ട് ബന്ധപ്പെടുന്ന വിഭാഗത്തിന് ഒരല്പമെങ്കിലും ആശ്വാസം ഉണ്ടാകും എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. കോവിഡിന് തൊട്ടു മുൻപ് കിലോയ്ക്ക് 49 രൂപയുണ്ടായിരുന്ന കമ്പി വില ഇപ്പോൾ 77 രൂപയായി ഉയർന്നു. സിമന്റ് വില 410 രൂപയിൽ നിന്ന് 500 രൂപ വരെയായി. ഹാർഡ്വെയർ സാധനങ്ങൾക്ക് ഏതാണ്ട് മുഴുവനായി 40% വില വർദ്ധിച്ചത്. ജെല്ലി, എംസാൻഡ് എന്നിവയ്ക്കും വില കൂടിയിട്ടുണ്ട്. സാധാരണ സീസൺ കാലയളവിൽ ചെറിയ വില വർധനവ് അനുഭവപ്പെടാറുണ്ടെങ്കിലും കോവിഡ് അടച്ചുപൂട്ടൽ കാലത്ത് ഇങ്ങനെ സംഭവിക്കുന്നത് അസ്വാഭാവികമാണെന്നാണ് എ വേണുഗോപാൽ പറയുന്നത്. നിർമ്മാണ മേഖലയിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടിയായത് സിമന്റിന്റെയും കമ്പിയുടെയും വില വർധനവാണ്. സർക്കാർ മേഖലയിൽ മലബാർ സിമന്റ് ഉണ്ടെങ്കിലും മറ്റു വൻകിട കമ്പനിക്കാരെ പോലെ മലബാറും വില വർദ്ധിപ്പിക്കാൻ മത്സരിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സിമന്റ് വില കുത്തനെ കൂട്ടിയത് കേരളത്തിൽ മാത്രമാണെന്നും തമിഴ്നാട്ടിൽ അമ്മ സിമന്റ് എന്ന പേരിൽ 300 രൂപയ്ക്ക് സർക്കാർ തന്നെ സിമന്റ് കൊടുക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ മേഖലയിൽ സുസ്ഥിരമായ ഒരു വില നിലവാര പട്ടിക സർക്കാർ തയ്യാറാക്കിയില്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും സ്തംഭിക്കുമെന്നാണ് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് സൂപ്പർവൈസേഴ്സിന്റെ അഭിപ്രായം. നിർമ്മാണ മേഖലയിലെ വിലക്കയറ്റം സർക്കാർ പ്രവൃത്തികളെയും പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. ഉയർന്ന ടെൻഡർ നിരക്കിലല്ലാതെ നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുക്കാൻ ഗവൺമെന്റ് കരാറുകാരും മടിക്കുകയാണ്. ലൈഫ് പദ്ധതി ഉൾപ്പെടെ സർക്കാർ ധനസഹായത്തോടെ വീട് നിർമ്മാണത്തിനായി ഇറങ്ങിയ സാധാരണക്കാർക്ക് തങ്ങൾക്ക് ധനസഹായമായി ലഭിക്കുന്ന 4 ലക്ഷം രൂപയ്ക്ക് പ്രവൃത്തി പകുതി പോലും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മടങ്ങിപ്പോക്കും കൂലി വർധനവും കോവിഡ് നിയന്ത്രണങ്ങൾ തുടരുന്നതും നിർമ്മാണ മേഖലയെ സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. കണ്ണൂർ സമയം മലയാളം.